അമേരിക്കൻ ചരിത്രത്തിലെ കറുത്ത വർഗ്ഗക്കാരുടെ പോരാട്ട വീര്യം പറയുമ്പോൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു പേരുണ്ട്, ഫാനി ലൂ ഹാമർ. എനിക്ക് വയ്യേ, മടുത്തു, ഈ അനീതി കണ്ട് ഞാൻ മടുത്തു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സാധാരണ സ്ത്രീ. ഒരു തോട്ടം തൊഴിലാളിയിൽ നിന്നും അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ അടിത്തറയിളക്കിയ വിപ്ലവകാരിയായി അവർ മാറിയത് ചരിത്രത്തിലെ സമാനതകളില്ലാത്ത പോരാട്ടമാണ്. 1917 ഒക്ടോബർ 6 മിസിസിപ്പിയിലെ ദരിദ്രമായ ഒരു കൃഷിക്കാരന്റെ കുടുംബത്തിൽ 20ാമത്തെ കുട്ടിയായി ഫാനി ജനിച്ചു. വെറും 6ാം വയസ്സിൽ പരുത്തിത്തോട്ടങ്ങളിൽ പണിക്കിറങ്ങേണ്ടി വന്ന ബാല്യം. അക്ഷരങ്ങൾ പഠിക്കാൻ കൊതിച്ചെങ്കിലും പട്ടിണി അവരെ വയലുകളിലേക്ക് തളച്ചു. വർഷങ്ങൾക്കിപ്പുറം 1961 ക്രൂരമായ ഒരു മെഡിക്കൽ ക്രൂരതയ്ക്ക് അവർ ഇരയായി. ദരിദ്രരായ കറുത്ത വർഗ്ഗക്കാരുടെ എണ്ണം കുറയ്ക്കാൻ അന്നത്തെ അധികാരികൾ രഹസ്യമായി നടപ്പിലാക്കിയ നിർബന്ധിത വന്ധ്യംകരണത്തിന് ഫാനിയും ഇരയാക്കപ്പെട്ടു. തന്റെ സമ്മതമില്ലാതെ ഗർഭപാത്രം നീക്കം ചെയ്യപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ അവർ തകർന്നു പോയില്ല. പകരം ഉള്ളിൽ കനലെരിഞ്ഞു തുടങ്ങി. കറുത്ത വർഗ്ഗക്കാർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ട കാലം. വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിൽ അവർക്ക് ജോലി നഷ്ടമായി, വീട് വിടേണ്ടി വന്നു. പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റ് അവരുടെ കണ്ണിന് കാഴ്ച മങ്ങുകയും കിഡ്നിക്ക് തകരാർ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ ഓരോ അടി കിട്ടുമ്പോഴും അവരുടെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലായി. അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിച്ചത് 1964 ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലെ അവരുടെ പ്രസംഗമാണ്. വംശീയ വിവേചനത്തിനെതിരെ അവർ ഉയർത്തിയ വാക്കുകൾക്ക് മുന്നിൽ അന്നത്തെ പ്രസിഡന്റ് ലിൻഡൻ ബി ജോൺസൺ പോലും ഭയന്നു. ടെലിവിഷനിലൂടെ ലോകം മുഴുവൻ ആ കണ്ണീരും കരുത്തും കണ്ടു. മിസിസിപ്പി ഫ്രീഡം ഡെമോക്രാറ്റിക് പാർട്ടിയിലൂടെ അവർ വരേണ്യ രാഷ്ട്രീയത്തിന് പുതിയ വെല്ലുവിളികൾ ഉയർത്തി. അവർ വരേണ്യവർഗത്തിന് വോട്ട് ചെയ്യാനുള്ള അധികാരം മാത്രമല്ല നേടിത്തന്നത്, മറിച്ച് ദരിദ്രർക്ക് ആഹാരം നൽകുന്ന ഫ്രീഡം ഫാം വഴി അതിജീവനത്തിന്റെ പാഠവും പഠിപ്പിച്ചു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല ജനാധിപത്യ അവകാശങ്ങൾക്കും പിന്നിൽ ആ പരുത്തിത്തോട്ടത്തിലെ പെൺകരുത്തിന്റെ ചോരയും വിയർപ്പുമുണ്ട്. 1977 അവർ യാത്രയായെങ്കിലും അവർ കൊളുത്തിയ തീ ഇന്നും ജ്വലിക്കുന്നു. ഫാനി ലൂ ഹാമർ മരിച്ചിട്ടില്ല. അനീതിക്കെതിരെ ഉയരുന്ന ഓരോ ശബ്ദത്തിലും അവർ ഇന്നും ജീവിക്കുന്നു.